உடன் അല്ല ഇതെന്ത് പറ്റി തലയില്? അത് ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്നപ്പോ ഒരു പൂച്ച കടിച്ചതാ സാറേ. പൂച്ച കടിച്ചതോ? അതെ, എന്റെ തലമുടി കണ്ടപ്പോ പൂച്ചക്ക് തോന്നിക്കാണ് എലിയാണെന്ന്. സാറും സൂക്ഷിച്ചോണേ. മൂക്കി പഞ്ഞുകൂടി വെച്ചിരുന്നെങ്കി ഒരു സെമിത്തേരിയിൽ കിടത്താമായിരുന്നു. കണ്ടോ സാറെ? മോനെ അതെ, സമയത്ത് കല്യാണം കഴിക്കാൻ തന്നെ കുഴപ്പാ. അയ്യോ അല്ല വല്യ മച്ചി, എനിക്ക് ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന സ്വഭാവമുണ്ട്. അങ്ങനെ നടന്നപ്പോ തലയിൽ കൂടി ഒരു തേങ്ങ വീണു. അയ്യോ ഉറക്കത്തിൽ നടക്ക മാത്രല്ല, വല്ല വേഷം കെട്ടും കാണിച്ചാണോ? വേഷം കെട്ടാൻ പണ്ടേ കിരികിരി ഒരു മിടുക്കനാണല്ലോ. വേഷം കെട്ടി നടക്കുന്ന ആരാണെന്ന് എനിക്ക് അറിയാം. എന്താ പറഞ്ഞേ? ഒന്നുമില്ല. എന്താ കിരികിരി ഒരു പിലിപിലി? ഗോ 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 ഔട്ട് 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 കിച്ചൻ കിച്ചൻ. ഈ കാരണവന്മാര് പറഞ്ഞ നേരെ തന്നെ, മൂന്ന് പേരും കൂടെ ഒന്നിച്ചു പോയി കഴിഞ്ഞ ഒരു തേങ്ങ കിട്ടിയാല. ഇപ്പൊ അത് മനസ്സിലായി. എന്നാ പിന്നെ നമുക്ക് മൂന്നായിട്ട് പിരിയാ? അത് പറ്റില്ല. അതെന്ത്? ഒരുമിച്ച് നടന്നിട്ടാണ് എനിക്ക് എന്റെ പേടി മാറിയിട്ടില്ല. ഇനി ഞാൻ ഒറ്റക്കെങ്ങാനും പോയി വെല്ലവും കണ്ട് പേടിച്ച് മരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ വല്ലതിന് കൊള്ളാമോ? കൊള്ളാമോ? എടാ ചത്താലും വേണ്ടില്ല. ആ കുരുത്തങ്കട്ടന്മാരുടെ വീട് ഇതിനടുത്ത് എവിടെയോ, അത് നമുക്ക് ഉടനെ കണ്ടുപിടിച്ചാ പറ്റും. രണ്ടു ദിവസം പകൽ സമയം നമ്മൾ പല ദിക്കിലേക്കേ പോകുന്നു, രാത്രിയാകുമ്പോ നമ്മൾ തിരിച്ചു വിടത്തു. നമ്മൾ ഒറ്റയ്ക്ക? ആ ഒറ്റയ്ക്ക് തന്നെ. എടാ നമ്മൾ മൂന്ന് പേരും നാലായി പിരിയാം. എന്നാ പിന്നെ ഞാനും ഓക്കെ. വിധി ഉണ്ടെങ്കിൽ രാത്രി കാണാം. ഓക്കേ. നീ ഇവിടെ വന്നിട്ടുള്ള ആളല്ലേ, നീ തന്നെ പറയാം എങ്ങനെ അകത്ത് പോകാമെന്ന്. ഇതിനപ്പുറത്തൊരു ചെറിയ വാതിലുണ്ട്, അത് എലിക്കുട്ടി അടയ്ക്കാറില്ല. എനിക്ക് വേണ്ടി എപ്പോഴും തുറന്നിട്ടേക്കും. നമുക്ക് അവരുടെ അകത്ത് അങ്ങോട്ട് പോകല. എടാ ഞാനല്ലേ വിളിക്കുന്നു, എനിക്കിവിടെ പരിചയമുള്ള. നീ വന്ന് പിടിക്കണം. കള്ളന്മാരെന്ന് പറയാൻ നാണമില്ല നിനക്കൊക്കെ. കഴുതാങ്ങോട്ട്. അതെ ഇവൻ നേരത്തെ ഇവിടെ ഒരു ബന്ധം സ്ഥാപിച്ചുകൊണ്ട് നമുക്കത് ഉപകാരമായി. അതെ നിങ്ങൾ അതിലേ വയ്ക്കും, ഞാനിതിലേ. ഏലിക്കുട്ടി ഇവിടെയാണ്. അവസാനം അവിടെ കിടന്ന് ഉറങ്ങിക്കളയരുത്. ഉറങ്ങാനാണല്ലോ ഇവിടെ പോകുന്നത്. നിങ്ങൾ ചെന്നേ. ആ ശരി, നീ അങ്ങോട്ട് പോകും. ഹായ്. മാനൊന്നും വിളിക്കില്ല, മയിലൊന്നും വിളിക്കില്ല. അമ്മേ, നമുക്ക് ഇന്ന് ഇവിടെ കിടന്ന് ഉറങ്ങി വെച്ച് നേരെ വെളുക്കുമ്പോ മുട്ടിച്ചാലോ? ആ അത് തന്നെ ഞാൻ കടന്നു. നീ നേരെ കിടന്നുറങ്ങിക്കോ. അന്തസായി പെരക്കത്ത് കയറി ജോലി ചെയ്യണേ. ആ എന്നാ പിന്നെ പണി തുടങ്ങിയേക്കാം. നീ ഇത് എന്ത് ചെയ്യാ? അല്ല ഇതിനകത്തെങ്ങാനും വിഗ്രഹം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കടിച്ചോണ്ട് പോകാമല്ലോ. എടാ ലൈറ്റിനകത്താണോ ലൈറ്റ് അടിക്കുന്ന കഴുതെ? ലൈറ്റായിരുന്നു, ഞാൻ വിചാരിച്ചു ബൾബ് തെളിഞ്ഞ് കിടക്കുന്നതാന്ന്. ഉള്ള വട്ടം കൂടെ പോയി. ഇരുട്ടത്തിൽ എവിടെ പോയി നോക്കാം. അങ്ങോട്ട് നടക്കാം. ആരുമില്ലല്ലോ, എന്തോ കുഴപ്പമുണ്ട്. ഒന്ന് എനിക്ക് അല്ലെങ്കിൽ ഈ വീടിന്. ഇനി ഇവിടെ കിടന്നാ ശരിയാവില്ല. വിഗ്രഹം ഈ മുറി തന്നെ കാണും. തന്നെ കാണും. ഒന്ന് പോടാ, ആദ്യം അത് എവിടെയാണെന്ന് കണ്ടെത്തണം. എന്നിട്ട് ഈ കുരുത്തങ്ങട്ട പിള്ളേരെ അറിയാതെ വേണം അത് കടത്തിക്കൊണ്ടു പോകാൻ. നടുക്ക് കിടക്കുന്ന തെറിച്ചിറക്കനല്ലേ, അവൻ കടിച്ച കടിയുടെ വേദന ഇപ്പോഴും എനിക്ക് മാറിയിട്ടില്ല. എടാ ഒന്ന് രണ്ട് കടി കിട്ടിയാലും കാര്യമാക്കണ്ട,
ദിവ്യശക്തിയുള്ള വിഗ്രഹമാണെന്നാ പറയുന്നത്. കോടികളാകട്ടെ കോടികൾ. അങ്ങനെയാണെങ്കിൽ ആ സായി പറയാതെ അതങ്ങ് മറിച്ചു വെച്ചു കോടികൾ നമ്മുടെ ഇരിക്കല്ലേ ഇരിക്കും. സായി പറഞ്ഞ കോടികളല്ല, അയാൾ നമ്മളെ കോടി കൊണ്ടുകൊണ്ട് പതിപ്പിക്കും. എന്ത് സംഭവിച്ചാലും ഇന്ന് രാത്രി നമുക്ക് ആ വിഗ്രഹം അടിച്ചു മാറ്റണം കേട്ടോ. അടിച്ചു മാറ്റാം. എലിക്കുട്ടിയുടെ മുറിയിലേക്ക് പോവാം. എലിക്കുട്ടി, ഈ രാത്രി ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ നിന്നെ കണ്ടുമുട്ടുമായിരുന്നു? എങ്ങനെ ഈ പൂമടിയിലൊന്നും തലചായ്ച്ചു കിടക്കുമായിരുന്നു? ആ എല്ലാം രാത്രി ഭഗവാന്റെ കടാക്ഷം. താങ്ക് യു, താങ്ക് യു ഭഗവാൻ. എലിക്കുട്ടി, ഉറങ്ങാൻ സമ്മതിക്കില്ല, എന്നതാ കാര്യം? കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, മനസ്സ് മുഴുവൻ ഏലിക്കുട്ടിയാ. ഇവിടെ ഒരു ശബ്ദം കേട്ടല്ലോ, ആരെങ്കിലും ഇങ്ങോട്ട് വന്നോ? ഇങ്ങോട്ട് ആരും വന്നില്ല, ഇയാള് പോയി കിടന്ന് ഉറങ്ങിക്കെ. ഞാൻ പോണോ? നമുക്കൊരു യുഗ്മഗാനം പാടി നേരം വെളുപ്പിച്ചാലോ? വേണ്ട, ഇറങ്ങോട്ട്. എന്റെ സ്വപ്നങ്ങളെല്ലാം നീ തകർത്ത് കളഞ്ഞു. അവസാനം നിന്റെ മനസ്സ് മാറി ഇല്ലേ എലിക്കുട്ടി? എലിക്കുട്ടി, കഥകു തുറക്കൂ. ഇനി സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ. ഗ്രിഗറി ചേട്ടനെ ശല്യപ്പെടുത്താൻ ഇനി ആരും വരില്ല. ഓക്കേ? വിടാൻ എടാ, എവിടെയോ കിടക്കുന്ന വിഗ്രഹത്തിന് വേണ്ടി നമ്മൾ തമ്മിൽ ആവില്ലടാ. എടാ ഇങ്ങോട്ട് അമരെ, ഞാൻ പറയുന്ന കേൾക്ക്, നീ അവനെ തല്ലരുത്. നാണമില്ലടാ നിനക്ക് അവനെ തല്ലാൻ. ഞങ്ങൾ തമ്മിൽ തല്ലി നടത്ത നിനക്കെന്താ കാര്യം? എവിടെയാണ് അക്ബർ? എവിടെ? നീ എന്താണ് ഇവിടെ കിടന്നുറങ്ങുന്നത്? ഞാൻ ഉറങ്ങുവല്ല, ഇവിടെ കിടന്ന് കറങ്ങുവാടാ. നിങ്ങൾ രണ്ടുപേരും തമ്മി തല്ലി കണ്ടിട്ട് പിടിച്ചു മാറ്റാൻ വന്ന എന്നെ തല്ലി താഴെയിട്ടിട്ട് ഇപ്പൊ ഞാൻ ഉറങ്ങുവാണോന്നാ? ഞങ്ങൾ തമ്മി തല്ലിയെന്നോ? ഞങ്ങൾ നിന്നെ തല്ലിയെന്നോ? ഓർമ്മയില്ല, ഓർമ്മയില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും കാര്യമായിട്ട് എന്തോ കുഴപ്പമുണ്ടെന്ന്. കുഴപ്പം എന്തുകൊണ്ടാണ്? നിർത്ത്, നിർത്ത്. കുഴപ്പം നമുക്കല്ല, കുഴപ്പം ഈ വീടിന്. ഈ വീട്ടിൽ വന്ന് കയറിപ്പം പോലെ എന്തോ പ്രശ്നമുണ്ട്. എടാ, നമുക്ക് വിഗ്രഹവും വേണ്ട, കോടികളും വേണ്ട. ജീവൻ തിരിച്ചു കിട്ടിയത് നമ്മുടെ ഭാഗ്യം. എത്രയും വേഗം നമുക്കിവിടുന്ന് വിടാം. വാ വാ, വാടാ പോവാ. അല്ല, ഈ കുഴപ്പം പിടിച്ച സ്ഥലമാണെന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ലല്ലോ. സാറിന്റെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും അനുഭവം സംഭവിച്ചിട്ടുണ്ടോന്നാ? സാറിനെ വിഷമിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല. സ്വന്തം അനുജന്റെ സ്ഥാനത്ത് നിന്ന് സ്വന്തം ചേട്ടനോട് പറയുന്നു എന്ന് കരുതിയാ മതി. ദിവസങ്ങളോളം പട്ടിണി കിടക്കുകയോ പൊട്ടിയ ചെരുപ്പിട്ട് നടക്കുകയോ രണ്ടാനമ്മയുടെ താലിമാല പൊട്ടിച്ചുകൊണ്ട് നാട് വിടുകയോ അങ്ങനെ എന്തെങ്കിലും അനുഭവം സാറിന്റെ ജീവിതത്തിലുണ്ടോ? എനിക്ക് രണ്ടാനമ്മ ഇല്ല, ഒറ്റ അമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങനെ അല്ല ഉദ്ദേശിച്ചത്. അങ്ങനെ എന്തെങ്കിലും അനുഭവം സാറിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോന്നാ? സാറും മലയാള സിനിമയിൽ അറിയപ്പെടുന്ന ഒരു സംവിധായകനെ മാറണമെന്നാ ഞങ്ങളുടെ ആഗ്രഹം. അതിന് സാറ് സ്വന്തമായി കഥ എഴുതണം. ശക്തമായ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ വേണം സാർ കഥ എഴുതണം. നമ്മുടെ സമൂഹത്തിൽ നിന്നും നമ്മുടെ അനുഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. സമൂഹത്തിലേക്ക് തുറന്നു പിടിച്ച കണ്ണാടിയായിരിക്കണം സാറിന്റെ മനസ്സും ശരീരവും. അതിനുവേണ്ടി ഈ ലേഡി കോൺസ്റ്റബിൾ ഗീത, ഈ ഹെഡ് കോൺസ്റ്റബിൾ നാരായണ സാറും എന്തിനും മേതിനും എപ്പോഴും സാറിന്റെ കൂടെ ഉണ്ടാകും. ഉണ്ടാവും. എന്തൊരു